സീസൺ 2 ജീവിതത്തിലെ ഇഷ്ടമില്ലാത്ത ഏതൊരു സിറ്റുവേഷനും നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി ചിരിയാണ്. ചിരിയുടെയും കാഴ്ചയുടെയും സമ്പന്നമായ വിരുന്നൊരുക്കി കേരളത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകൾ ഈ വേദിയിൽ ഇത് ഒന്നിക്കാൻ പോകുന്നു. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. വിജി, വിജിയുടെ മ്യൂസിക്കോട് കൂടി എപ്പിസോഡ് തുടങ്ങാം. ആയിക്കോട്ടെ. ആ എന്താണ്, നമ്മുടെ മുത്തേ പൊന്നെ ഉണ്ടല്ലോ. ആ മുത്തേ പൊന്നെ പിണങ്ങല്ലേ, അത് ഒറിജിനൽ വെർഷനും ക്ലാസിക്കൽ വെർഷനും ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നുന്നതേ, ആദ്യമായിട്ട് ഒരു ഗായികയോട് ചോദിച്ചാൽ സ്വന്തം പാട്ടുകൾ ഒന്നും പാടാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഇതുപോലെ. ഒരു ഭയങ്കര പ്രൊഫഷണൽ ഗായകന്മാരും ഒരു പക്ഷെ ഇങ്ങനെ ഒരു സാഹസത്തിന് റെഡി ആവില്ല. പക്ഷെ വിജി അങ്ങനെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു നല്ല കലാകാരിക്ക് അങ്ങനെ ഇപ്പൊ അങ്ങനെ കാണിച്ചാലും പുള്ളിക്കാരത്തേക്ക് അറിയാം പുള്ളിക്കാരത്തേടെ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, യേതേ കുറ്റം ചെയ്തു ഞാൻ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, യേതേ കുറ്റം ചെയ്തു ഞാൻ. എന്ന കരണേ നിനക്കെന്ത് പിണക്കം, നീ എന്റെ കരളല്ലേ. രാവിന്റെ മാറിൽ മയക്കം കൊള്ളും പൊങ്ങുന്നുരാവായി, കണ്ണോരം കണ്ണോരം നോക്കിയിരിക്കാം, കാതോരം കാതോരം കഥകൾ പറയാം. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, യേതേ അകുറ്റം ചെയ്തു ഞാൻ. താനന്നേ തന്നെന്നേ തന്നാനേ താനന്നേ, താനന്നേ തന്നെന്നേ തന്നാനേ താനന്നേ, താനന്നേ തന്നെന്നേ തന്നാനേ താനന്നേ, താനേ തന്നെന്നേ തന്നാനേ താനന്നേ. ഇനി ക്ലാസിക്കൽ വെർഷൻ. ഓക്കെ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. എന്തിനു കരളേ നിനക്കെന്നു പിണക്കം, എന്തിനു പെണ്ണേ നിനക്കെന്നു പിണക്കം, നീ എന്റെ കരളല്ലേ. രാവിന്റെ മാറിൽ മയക്കം കൊള്ളുമ്പോൾ നീ എന്ന കനവാലേ, കണ്ണോരം കണ്ണോരം നോക്കിയിരിക്കാം, കാതോരം കാതോരം കഥകൾ പറയാം. മുത്തേ പിന്നെ സൂപ്പർ.
ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് കൊല്ലം മുഖത്തല പബ്ലിക് ഹെൽത്ത് സെന്ററിലെ ആശാ വർക്കേഴ്സും പാലിയേറ്റീവ് യൂണിറ്റിലെ സിസ്റ്റേഴ്സുമാണ്. സ്വാഗതം. ഇത്രയൊക്കെ പ്രായമായി എന്ന് പറഞ്ഞാലും സ്കൂൾ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സംതിങ് വെരി ക്ലോസ് ടു ദ ഹാർട്ട്. ഇവിടെ ഇതാ വളരെ റീജിയണൽ ആയിട്ടുള്ള ഒരു സ്കൂളിലെ ചിരി വിശേഷങ്ങൾ ഒരുക്കിക്കൊണ്ട് നാടും നാട്ടാരും എന്നുള്ള റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നു. ഏതൊരു ആക്ടും കൺസമേറ്റ് സ്കില്ലോടുകൂടി ഈ ഒരു വേദിയിൽ പ്രസന്റ് ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയ ടീം ലക്കി സ്റ്റാർസ്. കോമൽ കലാലയ വർഷങ്ങളിൽ ഓരായിരം കൂട്ടുകാരെ, കോമൽ കലാലയ വർഷങ്ങളിൽ ഓരായിരം കൂട്ടുകാരെ. എന്റെ ദൈവമേ, ഇന്നലെ വരെ ഈ സ്കൂൾ എന്ത് രസമായിരുന്നു! ആൾക്കാരായി, ബഹളമായി, പാട്ടായി, കൂത്തായി, വിശിഷ്ടാതിഥികളായി. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നലെ സ്കൂളിൻ്റെ വാർഷികമായിരിക്കുന്നു. വാർഷികമല്ല, ഇന്നലെ വരെ ഈ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് നടക്കുക. ഇന്നിപ്പോൾ അങ്ങ് പിരിച്ചു വിട്ടതേ ഉള്ളൂ. ഇപ്പം ആട് കിടന്നിടത്ത് പൂള പോലും ഇല്ല. അത് തൂപ്പുകാരി തൂത്ത് കളഞ്ഞു കാണും. ആരാണ് ഹെഡ് മാസ്റ്റർ കൊണ്ടടിക്കുന്നത്? ഏ സാറേ, ഗുഡ് മോർണിംഗ്. സാർ ഇത്ര നേരത്തെ വന്നേ? സാർ ഇത്ര നേരത്തെ വന്നാ? താനിപ്പോ വരുന്നത്? സാറേ എന്നെ പറ്റിച്ചല്ലേ, ഇല്ലെങ്കിൽ ഞാൻ കറക്റ്റ് സമയത്ത് എത്തുന്നേ. ആര് പറ്റിച്ചു? ഈ പ്രളയം കാരണം നമ്മളോടൊക്കെ വെള്ളം കയറിയല്ലോ. അപ്പൊ കുറച്ച് പേര് ക്ലീൻ ചെയ്യാൻ വരാന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് അല്ലായിരുന്നു, കട്ട വെയിറ്റിംഗ്. തന്റെ വീട്ടിൽ വെള്ളം കയറിയില്ലല്ലോ. എന്റെ വീട്ടിൽ വെള്ളം കയറിയില്ല, ഈ അടുത്ത വീട്ടിൽ വെള്ളം കയറിയല്ലോ. അവിടെ ക്ലീൻ ചെയ്യാൻ വരുമ്പോ എന്റെ വീടും കൂടി ക്ലീൻ ചെയ്തോട്ടെ. വാഴ നനയന്തനോട് ചീര നനഞ്ഞാ പുളിക്കുവോ? നീ എന്റെ അടുത്ത് സംസാരിക്കണേ, നീ സംസാരിക്കണേ. എനിക്ക് ഇഷ്ടമല്ല, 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 ഇഷ്ടമല്ല. ഇതിലും മാത്രം ഇഷ്ടമല്ല എന്ന് പറയാൻ എന്റെ ഭാസ്കരാ, നിന്നോട് ഞാൻ ഐ ലവ് യു എന്ന് പറഞ്ഞില്ല. എനിക്ക് നിന്നോട് സംസാരിച്ച ഒരു താല്പര്യമില്ല, കാരണം ജനങ്ങളെ രക്ഷകർത്താക്കളെല്ലാം പുറത്താക്കിയ പ്രസിഡന്റാണ് നീ. നീ തോറ്റ പ്രസിഡന്റാ, ജയിച്ച പ്രസിഡന്റായി എനിക്ക് നിന്നോട് സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഈ സ്കൂളിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. അതുപോലെ തന്നെ സ്കൂളിന്റെ ബാക്കി ചായ സുവർണയ്ക്കും നല്ലൊരു കാലഘട്ടമായിരുന്നു. ഞാൻ ഈ സ്കൂളിന് വേണ്ടി എന്തെല്ലാം പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ആ അത് കഞ്ഞിപ്പുര വെച്ച് നാട്ടുകാർ കണ്ട് പൊക്കുകയും ചെയ്തു. ആസൂത്രണം നീ പ്രസിഡന്റായ കഥ ഞാൻ പറയട്ടെ? പറടാ. നീ ഇവിടുത്തെ സ്കൂളിലെ രക്ഷകർത്താക്കൾക്ക് കള്ളും കാശും മേടിച്ചു കൊടുത്തു. അവരെ വളർത്താണ് നീ പ്രസിഡന്റായത്. ഇവിടുത്തെ രക്ഷകർത്താക്കളെല്ലാം ഒന്നിനങ്കം കണ്ട് വോട്ട് ചെയ്ത് എന്നെ അങ്ങോട്ട് ആക്കുമായിരുന്നു. എടാ, നിന്നെ അവരെല്ലാം കൂടെ ആക്കിയതല്ല, നിങ്ങളെല്ലാം കൂടി പഴയ പ്രസിഡന്റായി എന്നെ ആക്കിയതല്ല. നീ പ്രസിഡന്റ് ആയിരുന്നപ്പോ നീ സ്കൂളിന് വേണ്ടി എന്ത് ചെയ്തു? നീ പ്രസിഡന്റ് ആയിരുന്നു, നീ ഇപ്പൊ എന്താ ചെയ്തു? ഞാൻ ഇവ എന്ത് ചെയ്യുന്നോ? എടാ, ഞാൻ ഈ സ്കൂളിന്റെ ഒന്നുമില്ല, ഒന്നുമില്ല. ഉണ്ട്, ഈ സ്കൂളിന്റെ മറ്റേ പ്രബുദ്ധ കാര്യങ്ങളൊക്കെ അല്ലേ ഞാൻ മുന്നിൽ നിന്നത്? മറ്റേ സ്ഥാനത്തിന്റെ പേരെന്താ? പ്രബുദ്ധമായ കാര്യങ്ങൾ. അതുപോലും പറയാനറിയാൻ മേലത്തോനെ പി ടി എ പ്രസിഡന്റ് ആയിരിക്കും. അതല്ല, ഇങ്ങനെ ഒരു സൗണ്ട് ഒക്കെ പെട്ടെന്ന് കേൾക്കുമ്പോഴേ സ്കൂളും ഗ്രൗണ്ട് പഴയ കാലം ഓർമ്മ വരും. അല്ല പ്രസിഡന്റ് ആരല്ല കിടന്നു ഒറ്റപ്പാടൊക്കെ ഇവിടെ? ഞാനോ അങ്ങോട്ട് ചോദിച്ചു തോറ്റ പ്രസിഡന്റ് ഉണ്ടായിരുന്നോ? എന്റെ പൊന്നു കട്ടണത്തെ എന്നെ തോറ്റ പ്രസിഡന്റ് എന്ന് വിളിക്കുന്നു കേട്ടോ. എന്നെ വിളിക്കണേ എക്സ് പ്രസിഡന്റ്, അങ്ങനെ വിളിക്കണം. സാറ് വരുന്നതിന് മുമ്പ് പി ടി പ്രസിഡന്റ് ആണ് ഇവൻ. ഇവൻ അഴിമതി കാണിച്ചാണ് രക്ഷകർത്താക്കൾ ഇവനെ പുറത്താക്കിയത്. ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് ആദ്യമേ ഞാൻ ഈ പ്രസിഡന്റ് ആയ സമയത്ത് തന്നെ പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് തന്നെ ഞാൻ പച്ചക്കറി തോട്ടം തുടങ്ങിയില്ലേ. ഇവന്റെ പച്ചക്കറി തോട്ടം നിങ്ങൾ ചെന്ന് കാണണം. ഒരു വഴുതന, ഒരു വെണ്ട, ഒരു തണ്ടൊടിഞ്ഞ ചീര, ഇത്രയും പിള്ളേർക്ക് ഇത് മതി. ഈ പിള്ളേരെല്ലാം കൂടി കൃഷിയായിട്ടൊന്നും പച്ചക്കറിയായിട്ടും നോക്കി കിടന്ന പഠിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഒരു കൊച്ചിന് ഒരു വഴുതന, ഒരു കൊച്ചിന് ഒരു വെണ്ടയ്ക്ക, ഒരു കൊച്ചിന് ഒരു തക്കാളി. അതിന്റെ കാര്യം നീ പറയണ്ട. നീ പ്രസിഡന്റ് ആയ സമയത്ത് നീ വാഴത്തോട്ടം തുടങ്ങിയില്ലേ, എന്നിട്ട് കൊല മൊത്തം ഇവൻ വെട്ടിക്കൊണ്ടു പോവാറുണ്ട്. കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കൊല വെട്ടി മാറ്റി. അതിന്റെ പൊന്ന് സാറേ, കൊല മൂത്തു വന്ന സമയത്ത് നിപ്പ വളർന്നു വിളിച്ചു. ഈ ഏത്തക്കായലല്ലേ വവ്വാലി വന്ന് അള്ളി പിടിച്ചു കിടക്കുന്നു. അത് ശരിയാ. അത് പിള്ളേർ പിടിച്ചാൽ ഞാനതിനും സമാധാനം പറയണ്ടേ? അയാളൊരു സഹായം ചെയ്താടോ? അതെ, എന്റെ ജീവൻ വകവെക്കാതെ, എന്റെ വീട്ടുകാർ പോലും ജീവൻ വകവെക്കാതെ ആ കൊല മുഴുവൻ വിട്ട് ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇവിടുത്തെ കൊച്ചുങ്ങൾ കഞ്ഞിയും പാലും കുടിക്കുമ്പോ ഇവന്റെ മോൻ മാത്രം കോടമ്പൂട്ടും പുഴിഞ്ഞ ഏത്തക്ക കൊണ്ടായി സ്കൂളിൽ വരുന്നത്. പിന്നെ ഇവിടെ കുറെ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പ് നടത്തിയല്ലോ, ആ ക്യാമ്പ് അനുമതി അല്ലായിരുന്നു.
അതെ ഞാൻ നടത്തി. ഞാനിവിടെ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാനായിരുന്നു കൺവീനർ. അത് മികച്ച കൺവീനർ ആയിരുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ ഇവിടെ? ഇവന്റെ ഭാര്യ ക്യാമ്പിന് മുമ്പ് വരെ ഒരു കീരിയ നൈറ്റിട്ടുണ്ട് വീട് വഴി അങ്ങോട്ട് കിടന്ന് നടന്നിരുന്നു. ക്യാമ്പ് കഴിഞ്ഞു ഇവന്റെ ഭാര്യ രാവിലെ ഒരു നൈറ്റി, ഉച്ചക്കൊരു നൈറ്റി, വൈകിട്ട് വേറൊരു നൈറ്റി. എവിടെ നിന്ന് പെണ്ണുമുള്ളനെ വിട്? ആ വിട്ട്. ഇവന്റെ അച്ഛൻ ഇവന്റെ അച്ഛൻ ചുമ്മാ ഒരു തോർത്തും തോളയിട്ട് നടന്ന മനുഷ്യനാ. അതെ. ഇപ്പൊ സാറൊന്ന് വീട്ടിൽ ചെന്ന് നോക്ക്. എന്താ കുഴപ്പം? ബെർമുഡായും ടീ ഷർട്ടും. അത് എന്റെ കൊച്ചത്തിന്റെ ദുബായിന്ന് ഓണത്തിന് എന്റെ അച്ഛന് കൊടുത്തു വിട്ടതാണ്. മുണ്ടെടുത്ത് മടുത്ത അച്ഛന് ഇനി ഒരു ബെർമുഡായും ടീ ഷർട്ടും കിട്ടൂടെ? അത് കൊച്ചത്തിന്റെ മോൻ ദുബായിൽ നിന്ന് കൊടുത്തു ബെർമുഡായും ടീ ഷർട്ട്. അതിപ്പോ ഇയാളെ തന്നെ വിഷയം ഉണ്ടാക്കും. വിമാനത്താവളം മുഴുവൻ വെള്ളം കയറി അറിഞ്ഞിരുന്നപ്പം ഇവന്റെ കൊച്ചിന്റെ മോനല്ല നീന്തിക്കേറി വന്നു. അതെങ്ങനെ വന്നു? അതെങ്ങനെ വന്നു? ഞാൻ പ്രസിഡന്റ് ആയിരുന്നപ്പം ഈ സ്കൂളിന്. നീ പ്രസിഡന്റ് ആയാലും കൂടെ വേണ്ട. എടാ ഞാൻ അതിന്റെ പിറ്റേ ദിവസം തന്നെ പച്ചക്കറി തോട്ടം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ജൈവ വൈകല്യ പ്ലാന്റ് ഉണ്ടാക്കിയില്ലേ? ജൈവ വൈകല്യ പ്ലാന്റ്? ജൈവ വൈകല്യ പ്ലാന്റ് അല്ല, ജൈവ വൈവിധ്യ പ്ലാന്റ്. എന്റെ പൊന്നു സാറേ, അവൻ ഉണ്ടാക്കി വരുമ്പോ അത് വൈകല്യ ആയി പോകും. ഈ സ്കൂളിന് വേണ്ടി നിരവധി ഫണ്ടുകൾ ഞാൻ വാങ്ങിച്ചെടുത്തു. വാങ്ങിച്ചെടുത്ത് ആ ഫണ്ടുമായിട്ട് എങ്ങോട്ടോ പോയി. എവിടെയാന്ന് കണ്ടിട്ടില്ല. ഫണ്ട് എവിടെയാന്ന് കണ്ടിട്ടില്ല. അല്ലല്ല, ഫണ്ട് മേടിച്ച് ഞാൻ ഓടിമാറി. ആ ഫണ്ട് മേടിച്ചത് ഓടിമാറിയല്ല, നീ ഫണ്ടും മേടിച്ചോണ്ട് ഓടി മാറുമായിരുന്നു. സാറേ, ഇവിടെ നമ്മുടെ ദുരിതാശ്വാസം കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുവാണല്ലോ. ഇപ്പൊ സ്കൂളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നു. മുക്കും മൂലം എല്ലാം ഞാൻ പരിശോധിക്കും. മുക്കും മൂലം പരിശോധിക്കുക? നീ ആരാടാ? പെരിച്ചാഴിയോ? മുക്കും മൂലം ഇരട്ടപ്പേര് വിളിച്ചല്ലോ, ഒരു ഷേപ്പ് ഉണ്ടല്ലോ. ആ അത് പറ. രണ്ടുപേരും ഒത്ത കളിയല്ലേ? എന്തെങ്കിലും ഫാൾട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ഞാനത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യും, സ്കൂളിൽ ഞാൻ പൂട്ടിക്കും. പൂട്ടിക്കാതിരിക്കാൻ സാറിന് ഞാൻ വല്ലതും തരണോ? അങ്ങനെ വഴിക്കുവാ. എന്നെ പി ടി എ പ്രസിഡന്റ് ആക്കിയാൽ ചിലപ്പോൾ അത് നടന്നേക്കും. എന്നാ പുല്ല് പൂട്ടി കിടക്കുന്ന തന്നെ നല്ല പ്രസിഡന്റ് സ്ഥാനം ചിലപ്പോൾ എല്ലാത്തിനും ഞാൻ. എന്റെ മെൻസി തള്ളല്ലേ, ഞാൻ പോ പറയാന്ന് പറഞ്ഞില്ലേ? പറയാൻ ഞാൻ പറഞ്ഞു. ചോദിച്ചോട്ടെ, ചോദിക്കും സാർ. മേടിച്ചു പോലുള്ള ആ മോർണിംഗ് മോർണിംഗ് രാവിലെ സാറേ. ആ ശാരദ ടീച്ചർ വരുമോ? ആ ശാരദ ടീച്ചർ വരും. എന്താ ശാരദ ടീച്ചർ വന്ന മൊത്തം കുഴപ്പമല്ലോ? എന്നാ കുഴപ്പം സാറേ? ഞാൻ പവർ തൂക്ക് എടുക്കാൻ മറന്നു പോയി. മലയാളത്തിന്റെ? അതെ, സ്ലേറ്റാണെങ്കിൽ പൊട്ടിപ്പോയി, കല്ലുവെളുത്തിലാണെങ്കിൽ മറന്നും പോയി. അപ്പൊ നീ എന്നേലും കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? കഞ്ഞി കുടിക്കണ്ട പ്ലേറ്റ് കൊണ്ടുവന്നിട്ട്. അത് പറഞ്ഞില്ലോ? എനിക്കറിയാം. ഇയാടാ നിന്നെ പറ്റി മുഴുവൻ പരാതിയാണുള്ള സ്കൂൾ മുഴുവൻ. ആര്? നീ ഇവിടെ ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടോ? എന്നെ തെറ്റിയത്? നീ ആ കണക്ക് സാറേ എന്നാണ് പേര് വിളിക്കുന്നത്? കണക്ക് സാറിനെ സാറേ സാറേ എന്നല്ല, നീ കണക്ക് സാറിനെ കോഴി എന്നല്ലടാ വിളിക്കുന്നത്. എന്റെ പുണ്യ സാറേ, എനിക്ക് കാര്യമുണ്ടല്ലോ. എല്ലാ പരീക്ഷയ്ക്ക് മുട്ട ഇട്ട് തന്നു കഴിഞ്ഞാൽ ആ സാറിന് കോഴി എന്നല്ലാണ്ട് കുരങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പരീക്ഷയ്ക്ക് എന്തായാലും മാർക്ക് കിട്ടിയാലേ തരാൻ പറ്റുള്ളൂ. അല്ല പിന്നെ നിനക്ക് മുട്ടയ്ക്ക് ഒരു ഐസ്ക്രീം മേടിച്ചു തരാൻ പറ്റുമോ? പുണ്യ സാറേ, പരീക്ഷയ്ക്ക് തോറ്റതിന് എന്നെ തെല്ലിക്കോ, പക്ഷേ ജയിച്ച പരീക്ഷയ്ക്ക് ഞാൻ തിരിച്ചതല്ലാത്തതിനെ അറിയോ? എന്റെ മര്യാദ അതാ. ഞാൻ ഈ സ്കൂളിന് ഉപകാരപ്രദമായ ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾ സാറന്മാരെല്ലാവരും തെല്ലില്ലേ? എന്ത് ഉപകാരപ്രദമാണ് ചെയ്തത്? നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഇത് കീബോർഡില്ലേ, അതിന്റെ അക്ഷരങ്ങളൊക്കെ എ ഇവിടെ, എസ് ഇഡ് ഇവിടെ, എം ഇവിടെ, ഇങ്ങനെ കിടക്കുക. അതെ, ഞാൻ അതെല്ലാം വലിച്ചു മറിച്ച് എ ബി സി ഡി അക്ഷരക്രമത്തിൽ അടുക്കി വെച്ചത് തെറ്റാണോ? പണി ചെയ്ത് നീയാണല്ലേ. അച്ഛനെ വിളിച്ചോളാം, ക്ലാസ് കയറിയാൽ മതി. അച്ഛനെ വിളിച്ചിട്ട് കാര്യം ചെയ്തിട്ടുണ്ട്. പോ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ. ഗുഡ് മോർണിംഗ്. മോർണിംഗ്. എന്താ ടീച്ചറെ, ഈ ക്യാമ്പ് എല്ലാം കഴിഞ്ഞിട്ട് സ്കൂള് തുറന്ന ദിവസല്ലേ? ഇന്നെങ്കിലും ടീച്ചർ നേരത്തെ വന്നുകൂടായിരുന്നോ? ഞാൻ നേരത്തെ അല്ലേ വന്നത്? ഈ 10:30-ക്കോ? ഞാൻ 11 മണിക്കല്ലേ സാധാരണ വരാറ്. ആ പത്തരക്ക് എത്തിയില്ലേ? അപ്പൊ നേരത്തെ രാഘവൻ കള്ള് 2 ലിറ്റർ 200, കപ്പ 40, തലക്കറി 130, ആകെ 370. ഇതെന്താ സാറേ? എന്റെ ടീച്ചറെ, ഇത് ഷാപ്പിലെ പറ്റുമ്പോക്കാണല്ലോ. ഇതെല്ലാം അറിയാവോ? ഇവിടെ ഇല്ല, വെള്ളപ്പൊക്കം കയറിയപ്പോ ഷാപ്പിലും ഷാപ്പുകാരന്റെ വീട്ടിലൊക്കെ വെള്ളം കയറി. അപ്പൊ അയാൾ ഇവിടെ താമസിച്ചോണ്ട്, മിക്കവാറും ഇത് ഇവിടെ കൊണ്ട് വെച്ചായിരിക്കും. അപ്പൊ നമ്മുടെ രജിസ്റ്റർ ബുക്ക് അവിടെ പോയി. കള്ള് ഷാപ്പി കാണും. സാറ് പേടിക്കണ്ട, ഞാൻ പോകുമ്പോൾ വൈകുന്നേരം അവിടെ നിന്ന് എടുത്തോളാം. എന്ത് കള്ള് ഷാപ്പി? ഇപ്പൊ താനെ പോകുമ്പോ ഇത് കൊണ്ട് കൊടുത്തിട്ട് കള്ള് ഷാപ്പി അവിടെ മേടിച്ചോണ്ടോ? ആ മേടിച്ചിട്ട്. ടീച്ചറേ,
നിങ്ങളോടൊക്കെ വെള്ളം ഉണ്ടായിരുന്നു? നമ്മുടെ വീട്ടിലൊന്നും വെള്ളത്തിന് പ്രശ്നമില്ല. ടീച്ചറിനോട് വെള്ളം കയറിയില്ല? ഇല്ല. പക്ഷേ ഞാൻ ഒരു ഒരാഴ്ച ക്യാമ്പിലായിരുന്നു. വെള്ളം കയറാഞ്ഞിട്ടും ടീച്ചർ ക്യാമ്പിലായിരുന്നു? അതെങ്ങനെ സംഭവിച്ചു? ഓ, ഒന്നും പറയണ്ട എന്നെ സാറേ. ഞാനേ ഈ പ്രളയ സമയത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള പുഴയിലേക്ക് ഒന്ന് അടിച്ചു നനച്ച് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാൻ എൻ്റെ ഒരു തുണി എടുത്ത് ഇങ്ങനെ അടിച്ചടിച്ച് അലക്കുന്ന സമയത്ത് എവിടുന്നാന്നറിയില്ല ഒരു ഹെലികോപ്റ്റർ വന്ന് എൻ്റെ തലയ്ക്ക് മുകളിൽ നിന്നിട്ട് ഒരുത്തൻ ഊർന്നിറങ്ങി വന്നിട്ട് എന്നെയും പൊക്കി ഒരു ഒറ്റ പോക്ക്. ഞാനേ അടിച്ചലക്കിയിരുന്നത് ഒരു ചുമന്ന നൈറ്റി ആ എൻ്റെ. ഇവന്മാർ വിചാരിച്ചു കാണേ അവർ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചുമന്ന തുണി വീശി വീശി. എന്റെ നാല് ചുറ്റും എന്റെ അയൽവക്കാരല്ലായിരുന്നോ? ഇവളുമാരെല്ലാരും കൂടി രക്ഷിക്കേ രക്ഷിക്കേ എന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ചപ്പോഴേ എന്നെ മുകളിൽ ഇറക്കിയിട്ട് അവന്മാർ വീണ്ടും വന്ന് ഇവളുമാരെ രക്ഷിച്ചോണ്ട് പോകും. ഇവളുമാരെ എന്നെ രക്ഷിക്കുന്ന പറഞ്ഞത് ഇവന്മാര് വിചാരിച്ചു കാണും ഇവളുമാരെ രക്ഷിക്കാനാണെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങ് മുകളിലേക്ക് പോയി. ഫ്രീ ഹെലികോപ്റ്റർ സവാരി. നമസ്കാരം സാർ. ആ നമസ്കാരം. ആ ആരാ? എന്റെ അഞ്ചു കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ആ ടി സി വേണം. അതെന്തിനാണ് ടി സി? എന്റെ അഞ്ചു കുട്ടികൾ പഠിക്കുന്നില്ല. ഇവിടെ തന്റെ അഞ്ചു കുട്ടികൾ പഠിക്കുന്നില്ല. ഞാൻ അവിടെ ടി സി തരുന്നേ സാറേ. എന്റെ അഞ്ചു കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. സമ്മതിച്ചു. അപ്പൊ എനിക്ക് ടി സി ഇപ്പൊ കിട്ടണം. അതെന്തിനാ ടി സി? അഞ്ചു കുട്ടികൾ പഠിക്കുന്നില്ല. പഠിക്കാത്ത പിള്ളേർക്ക് ഞാൻ ഇവിടുന്ന് എവിടെ നിന്ന് ടി സി തരുള്ളൂ? എന്റെ പ്രസിഡന്റ് എങ്ങനെയാണൊക്കെ പറഞ്ഞു എനിക്കൊന്ന് മനസ്സിലായി. പ്രസിഡന്റ് ചോദിച്ചു മനസ്സിലാക്കി. എന്തോ എന്റെ പ്രസിഡന്റ്, എന്റെ അഞ്ചു കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിനെനിക്ക് ടി സി വേണം. എന്തിന്? അവര് പഠിക്കുന്നില്ല. ഒന്നുകൂടെ പറഞ്ഞു സാറേ. എന്റെ അഞ്ചു കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിന് ടി സി വേണം. എന്തിന്? അഞ്ചു കുട്ടികൾ പഠിക്കുന്നില്ല. എനിക്ക് ടി സി വേണം. അവര് വീട്ടിൽ വന്ന ഒരു വക പഠിക്കുന്നില്ല. എടാ, അതിന് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ ടി സി എടുക്കേണ്ടത്? ഈ സ്കൂളിൽ വന്ന് ടി സി എടുക്കേണ്ട കാര്യമുണ്ടോ? അതിന് വീട്ടിൽ ഹെഡ് മാസ്റ്റർ ഉണ്ടോ? ടീച്ചറെ ടി സി കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ ആ കൂടെ ടീച്ചറും പോകേണ്ടി വരും. അതെന്തിന്? അഞ്ച് പിള്ളേർ പോയി കഴിഞ്ഞാൽ ഡിവിഷൻ പോകും, ടീച്ചറിന് ജോലി പോകും. എന്റെ പൊന്ന് ചേട്ടാ ടി സി ഒക്കെ പിന്നെ തരാം. അത് മാത്രമല്ല, നാളെ എന്റെ ഭാര്യയുടെ കല്യാണം, ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം. ജംഗ്ഷൻ അടിച്ച് മാറിപ്പോയ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം. എനിക്ക് അവിടെ പോകണ്ട. അഞ്ചു പൈസ ഇല്ല, ഞാൻ തെണ്ടി തിരിഞ്ഞ് നടക്കും. അറിയോ ടീച്ചറേ, ഏട്ടാ കല്യാണമൊക്കെ കൂടി അടിച്ചു പൊളിച്ചു വാ. പിന്നൊരു കാര്യം, തിങ്കളാഴ്ച രാവിലെ പിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കണം. അതിന് ആരെ പിള്ളേരെ കൊണ്ടുപോയിട്ടാ? അമ്മാരൊക്കെ അവിടെ വന്നാൽ തലതെറിച്ച പിള്ളേരാ കുത്തിരിയാ. പിന്നെ സാറേ, അടുത്ത ആഴ്ച ഒരു ടീസിയും കൂടി വേണ്ടി വരും കേട്ടോ. അതെന്തിനാ? ഒരു മാമോദിശയുണ്ട്. എന്നാളും ടീച്ചർ താമസിച്ചോ, നിന്നെ ഉള്ള നേരങ്ങളെ ടീച്ചർ പോയി ക്ലാസ് എടുക്കാൻ നോക്കാം. ടീച്ചർ ഏത് ക്ലാസ്സിലാ? ഞാൻ നാല് ബി. നാല് ബി? ഞാനും വരില്ല. അതിന് ഞാൻ തൊട്ടടുത്ത ക്ലാസ്സിൽ മൂന്ന് ബി. അവിടെ ചെല്ലുമ്പോൾ ഇറങ്ങിക്കോളും. താനൊരു പ്യൂണാണോ? എന്ത്? ഞാനിവിടെ പ്രസിഡന്റ് ആയിരുന്നപ്പോ തനിക്ക് എന്തെല്ലാം ഉപകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അരി പയർ എണ്ണയൊക്കെ ഞാൻ ഇവിടെ തനിക്ക് ആരും അറിയാതെ കടത്തി തന്നിട്ടില്ല. തന്നിട്ടുണ്ട്. അതിന്റെ സ്നേഹം ഇന്നേ വരെ താൻ തിരിച്ചു കാണിച്ചിട്ടുണ്ടോ? സ്നേഹം കാണിക്കാൻ എനിക്കൊരു അവസരം കിട്ടട്ടെ. എവിടെ ചെന്നാലും മറ്റേ പ്രസിഡന്റിന്റെ പേരാണ്, അവനാണ് എല്ലാരും പോഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. പുള്ളിയെ താഴെ ഇറങ്ങാൻ എന്റെ കിട്ടിയില്ല. ഒരു ഐഡിയ ഉണ്ട്. നല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഇപ്പൊ പറ. നമ്മൾ ആരെങ്കിലും ജീവിതത്തിലെ ചെറുതായിട്ട് ഒരു സ്ത്രീ വിഷയം ഉണ്ടാക്കിയാൽ മതി, അവന്റെ ജീവിതമേ തകരും. അവൻ താഴെ വരും, നിങ്ങൾ മോളി. ഇതിനെന്ത് ചെയ്യണം അറിയോ? നമ്മുടെ ടീച്ചറില്ലേ, ടീച്ചറിന് നമ്മളൊരു ലവ് ലെറ്റർ കൊടുക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ പേര് നമുക്ക് കൊടുക്കാം. ഭാസ്കറിന്റെ പേരിൽ പ്രേമലേഖനം എഴുതി ടീച്ചറിന് കൊടുക്കുന്നു. കൊടുക്കുന്നു. അതായിരിക്കും എഴുതി ആരുകൊണ്ട് കൊടുക്കും? താങ്കൾ കൊടുക്കും. ഞാൻ കൊടുക്കത്തില്ല. ഞാൻ കൊടുക്കുന്നു. ഇവിടെ കിടിലോട്ട് തലതെറിച്ച പയ്യന്, അവൻ അഞ്ചോകത്തെ കൊടുത്താൽ അവൻ കൊണ്ട് കൊടുത്തോളും. നമ്മൾ പറയുന്നത് പോലെ അവൻ ചെയ്യും. അങ്ങനൊരു പണി ചെയ്യും. താൻ ചെന്ന് ആ പയ്യനെ വിളിച്ചിട്ടോ. ആ സമയത്ത് കിടുക്കനൊരു പ്രേമലേഖനം ഞാൻ എഴുതി. ഓക്കെ ഓക്കെ. പെട്ടെന്നോ ഭാസ്കര, നീ കുറച്ച് നാളായി എന്നെ ഇട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നിന്നെ ഞാൻ പുകച്ച് പുറത്ത് ചാടിച്ചു. ആ പ്രസിഡന്റ് കസേര ഞാൻ കയറി ഇരുന്നൊരു വിലസ് വിലസ്. ശിജുമോനെ, എങ്ങടാവേ അങ്ങനൊരു സാധനം തന്നു വിടും. ആ അത് കൊണ്ടുപോയി ടീച്ചറിന് കൊടുക്കണം. നടക്കൂലല്ലോ. നിങ്ങൾ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഓ മോന് 10 രൂപ മുട്ടായി മേടിക്കാൻ. 10 രൂപ? 10 രൂപ ഒട്ടും നടക്കൂലല്ലോ. 50 രൂപ. എന്റെ ഇതൊക്കെ ഇച്ചിരി റിസ്ക് ഉള്ള ഏർപ്പാടാ. അതൊന്നും നടക്കണ കേസല്ലോ.
ഇത് കൊണ്ടുപോയി ടീച്ചർക്ക് കൊടുക്കണം. ആ എന്നിട്ട് എന്ത് പറയും? പ്രസിഡന്റ് തന്നിട്ടെന്ന് പറഞ്ഞു. നിലവിലുള്ള പ്രസിഡന്റ് മറ്റേ പുള്ളിക്കാരുണ്ടല്ലോ ഭാസ്കരൻ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് തന്നു വിട്ടെന്ന് പറയണം. ഓ ഏ ഓഹോ, അപ്പൊ മോന് മിഠായി മേടിക്കാൻ 100 രൂപ ഞാൻ തരും കേട്ടോ. അപ്പൊ ഓർജ് ബെസ്റ്റാളിയാ. ഇന്നത്തോടെ ഭാസ്കരന്റെ പ്രസിഡന്റ് സ്ഥാനം തെറിക്കും, പിന്നെ ഞാൻ പ്രസിഡന്റ്. അരിയും പയറും എണ്ണയും ഇതുപോലെ നമ്മൾ കടത്തുന്നു. ഇന്ന് മുതൽ ഞാനായിരിക്കും പ്രസിഡന്റ്. നമ്മൾ ഒരു കലക്ക് കലക്കും. സാറിനറിയില്ലേ ഞാൻ ഭർത്താവും കുടുംബമായിട്ട് മാന മര്യാദക്ക് ജീവിച്ചോണ്ടിരുന്നത്. എന്റെ പ്രാണേശ്വരി നൽകട്ടെ നിനക്ക് 100 ചുടു. നേരിൽ പറയാൻ ഭയം അനുവദിക്കാത്തതിനാലാണ് ഈ കുറിപ്പ്. വരാന്തയിലൂടെ നീ അലസമായി നടന്ന് നീങ്ങുമ്പോൾ എന്റെ ഹൃദയം തള്ളിപ്പോകും. ഇഷ്ടമാണ് എനിക്ക് 100 വട്ടം, നിനക്കോ കൊച്ചന്മാർക്ക്? മറുപടി വൈകല്യ എന്റെ ഹൃദയമേ. എന്ത്, ഈ സ്കൂളിന്റെ മാത്രമല്ല നിന്റെ കൂടി നിയുക്ത പി ടി എ പ്രസിഡന്റ് ഒപ്പ്. താനൊക്കെ എന്നാ വൃത്തിയുടെ മനുഷ്യനാണ്? സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർ ഞാനവിടെ പച്ചക്കറത്തോട്ട് വിളവെടുക്കുക. ഇത് വായിച്ചു നോക്കണം. വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്. ഇതെന്റെ അല്ല, ഇതെന്റെ അല്ല, ഞാനല്ല എഴുതിയത്. ടീച്ചർ ആരെ കത്തോണ്ട് തന്നു? ഷിബുമോൻ, 4 പീല ഷിബുമോൻ. ഈ വലിയവരുടെ കാര്യത്തിൽ പിള്ളേരെ വലിച്ചെഴക്കല്ലേ. പിള്ളേരെ വിളിക്കണം. സത്യാവസ്ഥ എന്താന്ന് അറിയണം. എന്റെ കുടുംബം വിളി സാറേ. അവനെ അല്ല ഇയാളെ ടെൻഷൻ അടിക്കുന്നത്. രാജിവെക്കൂ. എടോ എന്നാ മനസ്സിലാണോ താൻ? ഇവനെ വിളിക്കണ്ടായിരുന്നില്ലേ? ഈ കത്താറാണ് എന്റെ തന്നത്. ഈ കത്താറ എന്തിനാ? അതിന് എഴുതിയിട്ടുണ്ടല്ലോ എക്സ് പ്രസിഡന്റ് മാർദ്ദിക്കും. ഈ കത്താറാണ് എന്റെ തന്നത്. പ്രസിഡന്റ്, പ്രസിഡന്റ്, പി ടി എ പ്രസിഡന്റ്, പി ടി എ പ്രസിഡന്റ്. പറയാം. ഏത് പി ടി എ പ്രസിഡന്റാണ് പറയാൻ? പറയാം, പറ. ഞാൻ എക്സ് അല്ലേ, എക്സിന്റെ നേരെ കൈ വന്നത്. എടാ മെനക്കെട്ടവനെ, എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് എനിക്ക് നേരെ ചൂണ്ടുന്നു അങ്ങോട്ട്. ആ പ്രസിഡന്റ്, എടാ സത്യത്തിൽ ആരാ നിന്നെ തന്നത്? ഈ പ്രസിഡന്റ് തന്നെയാ തന്നത്. പറയണ, താൻ എന്നാ മനുഷ്യനാണോ തനിക്ക് നാളെ ഉള്ളു ഇത്ര വൃത്തികെട്ട പരിപാടി കാണിക്കാൻ? അബദ്ധം പറ്റിയതാ. എന്താ അബദ്ധം? ഒരു മനുഷ്യന്റെ കുടുംബം നശിപ്പിച്ചാണോ അബദ്ധം കാണിക്കുന്നത്? എന്റെ കുടുംബം തകർത്തിട്ടാണോ തെണ്ടി? വൃത്തികെട്ടവനെ തെണ്ടി, നീ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവന്റെ പേര് പറയാൻ പറഞ്ഞിട്ട് ഇപ്പൊ എന്റെ നേരെ തിരിഞ്ഞു വന്നേക്കുന്നു. എന്നെ ഒറ്റ തല്ലടാ. എടാ മെനക്കെട്ട പ്രസിഡന്റ്, നീ നുണ പറയാനായിട്ട് 100 രൂപ എന്നപ്പോഴേ സത്യം പറയാനായിട്ട് 200 രൂപ അങ്ങനെ എനിക്ക് തന്നറിയാമോ? ഇതാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. എത്ര മൂടി വെച്ചാലും മറച്ചു വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും. എത്ര കാലം കഴിഞ്ഞാലും ആരൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും സത്യം എന്നും ജയിക്കുക തന്നെ ചെയ്യും. ഈ ഒരു കണ്ടന്റിലാണ് നമ്മുടെ ടീം ലക്കി സ്റ്റാർസിന്റെ പെർഫോമൻസ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ജഡ്ജസിന്റെ വിധി അറിയാനായിട്ടുള്ള സമയമാണ്. എങ്ങും പോയേക്കരുത്. ആൻഡ് ഐ വിൽ ബി ജോയിനിങ് ടു യു ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. അളിയന് വലിയ സങ്കടമായി. എന്നോടാ വന്ന് സങ്കടം പറഞ്ഞേ? സങ്കടം കേൾക്കാൻ നീ ആര്? വൈക്കത്തപ്പനോ അതോ കൊട്ടാരക്കര ഗണപതിയോ? നോമിനേഷൻ പേപ്പറും പേനയും. ഇതെന്താടോ 2 നോമിനേഷൻ പേപ്പർ? അപ്പോ താൻ മത്സരിക്കുന്നില്ലേ? അയ്യോ, ഞാനേ മത്സരിക്കുന്നുള്ളൂ. കാശ് പണ കെട്ട് മണി മണി, കാശ് പണ കെട്ട് മണി മണി. ഇതിനു മുമ്പ് 2000 ഒറ്റ നോട്ട് താൻ കണ്ടിട്ടുണ്ടോ? പക്കറ്റ് പിരിവിന് പോയപ്പോ കണ്ടിട്ടുണ്ട്. പിന്നെ കണ്ടത് കൊടുങ്ങല്ലൂരിൽ കള്ളനോട്ട് അടിച്ചു പിടിച്ചപ്പോൾ. ഗുജറാത്തിലെ അമ്മാവൻ ആരാണെന്നാണ് പറഞ്ഞത്? പ്രധാനമന്ത്രി.
കേസിലിട്ടാണല്ലേ. എടോ, താനീ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടെന്നാ ഞാൻ ചോദിച്ചത്. കണ്ടുപിടിച്ചു തന്നാൽ എനിക്കെന്ത് പ്രയോജനം? കണ്ടുപിടിച്ചു തന്നാൽ 1 കോടി തരും. ഇട്ടുമൂടാനാണോ? അയ്യോ, ഹരിതക്ക് വേട്ടിയുണ്ടെങ്കിൽ ഹരിതയോട് പോയി ചോദിക്കുക. ഞാനെന്തോന്ന് പറയാൻ? ഓ, തനിക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ലല്ലോ. തനിക്കറിയാവുന്ന ആകപ്പാടുള്ള ഇംഗ്ലീഷ് വെൽക്കം ടു പാർട്ടി ഓഫീസ്, വെൽക്കം ടു സെക്രട്ടേറിയറ്റ്. പാങ്കാത്തോലി, എണീറ്റ് പോടൂ. തന്റെ ഈ മഞ്ഞപത്രം ആ വരാതെ പോയിരുന്നു വായിക്ക്. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ജ്യോതിഷേട്ടാ, ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂളാണ് പശ്ചാത്തലം. അവിടുത്തെ പഴയ പി ടി എ പാരന്റ് ടീച്ചർ അസോസിയേഷൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പി ടി എ പ്രസിഡന്റ്, ഇവർ തമ്മിലുള്ള കിടമത്സരം, വിദ്യാർത്ഥികളുടെ ഇടയിൽ ബിൽബിൻ എത്തരക്കാരനാണെന്ന് പറയേണ്ട കാര്യമില്ല. ബിൽബിനെ അറിയാവുന്നവർക്കൊക്കെ കുട്ടി ഏത് തരക്കാരനായിരിക്കുന്ന നേരത്തെ അറിയാം. ഇവിടുത്തെ പ്രേക്ഷകർക്കെല്ലാം ബിൽബിനെ അറിയാം. അതിൽ നല്ല രസമുണ്ടായിരുന്നു. പ്രേമലേഖനം തയ്യാറാക്കുമ്പോൾ ഭാസിയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് അതിൻ്റെ രചനയിൽ തന്നെ കുറച്ച് ഹ്യൂമർ കൂടുതൽ കൊണ്ടുവരാമായിരുന്നു. അത് ഡ്രാഫ്റ്റ് ചെയ്യുന്ന തന്നെ അവിടെ നിങ്ങൾ മാത്രമുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നു. ആ സാധ്യത നിങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ല. പക്ഷേ എന്നാൽ പോലും ഒരു ചെറിയ ഇതിവൃത്തമാണ്. അവസാനം ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. കള്ളം പറയാൻ 100 രൂപ ആണ് കൊടുക്കേണ്ടി വരുന്നത്, സത്യം പറയാൻ കൂടുതൽ രൂപ കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ചെറിയൊരു വിഷയമാണ്, ഭേദപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓൾ ദി ബെസ്റ്റ് ടീം ലക്കി സ്റ്റാർസ്. അപ്പോൾ നിങ്ങളുടെ ഈ സ്കിറ്റ് നടക്കുന്നത് ഒന്നുകിൽ ഒരു ഹെഡ് മാസ്റ്റർ റൂമിലോ ടീച്ചേഴ്സ് റൂമിലോ എന്നൊരു സംശയമുണ്ട്. എന്നാലും ഒരു ഹെഡ് മാസ്റ്റർ റൂമായിട്ട് തന്നെ വയ്ക്കാം. അദ്ദേഹത്തിന് ആദ്യം പിയൂണുമായിട്ട് തുടങ്ങുന്ന രസകരമായ സംഭവങ്ങളിലൂടെയാണ് ഇത് മുമ്പോട്ട് നീങ്ങുന്നതെങ്കിലും ഇതിനൊരു ഹരം വന്നത്, ഇതിനൊരു കിക്ക് നമുക്ക് കിട്ടിയത് പഴയ പ്രസിഡൻ്റ് ഭാസിയും പുതിയ പ്രസിഡൻ്റ് ശ്യാമും തമ്മിലുള്ള ആ ഒരു ക്ലാഷാണ്. ഇനിയിപ്പോൾ അസുഖം വരുമെന്ന് പറഞ്ഞിട്ടാണ് കൊല മുറിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു, ചെടി നട്ട കാര്യം. അങ്ങനെ ഇവർ രണ്ടുപേരുടെ അഴിമതി ഞങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റി. വേറൊരു വലിയ ബിൽഡപ്പിനൊന്നും പോകാതെ തന്നെ നിങ്ങൾ മാറ്ററിലോട്ട് വരികയും പഴയ എക്സ് പ്രസിഡൻ്റാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയും. ഈ പറഞ്ഞാൽ കള്ളം പറയുന്നതിന് 100 രൂപയും സത്യം പറഞ്ഞതിന് 200 രൂപയും പറഞ്ഞ് സത്യമേവ ജയതേ എന്നുള്ള ഒരു പോയിന്റിൽ കൊണ്ടു നിങ്ങൾ നിർത്തി. ആ ഏരിയയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കൺഗ്രാറ്റ്സ്. പ്രളയ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തന്നെയും എല്ലായിടത്തും മിക്ക സ്ഥലത്തും കൂടുതൽ സ്കൂളുകളായിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിങ്ങൾ ഒരുക്കിയ സ്കിറ്റ് നല്ല രസകരമായൊരു സ്കിറ്റായിരുന്നു. ലാസ്റ്റ് ബിൽബിൻ്റെ ആ പെർഫോമൻസ് കലക്കി, അത് ആരായിരുന്നു? മമ്മൂക്കി ആയിരുന്നു, സുരേഷ് ഗോപി ആയിരുന്നു. പക്ഷെ രണ്ടുപേരും കൂടെ മിക്സ് ആയിട്ട് മമ്മൂട്ടിയുടെ പ്രകടനവും സുരേഷ് ഗോപിയുടെ മ്യൂസിക്കും ആ സത്യമേവ ജയതേന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചൊക്കെ ഉണ്ടല്ലോ, അത് കലക്കി. പിന്നെ നല്ല ഒരു ഐഡിയ ആയിരുന്നു, കാരണം അത് ഇതുവരെയും അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. കള്ളം പറയിപ്പിക്കാൻ വേണ്ടി 100 രൂപ കൊടുത്തപ്പോൾ സത്യം പറയിപ്പിക്കാൻ വേണ്ടി 200 രൂപ കൊടുക്കുന്നു, അതൊരു ഉഗ്രം ക്ലൈമാക്സ് ആയിരുന്നു. താങ്ക് യു. ആൻഡ് വിജു, ടീം ലക്കി സ്റ്റാർസ് സൂപ്പർ ആയിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി കോമഡികളൊക്കെ ഉണ്ടോ? എൻ്റെ പൊന്നു, നമ്മുടെ കോമഡി സ്റ്റാർസിന്റെ ഏറ്റവും വലിയൊരു ഓഡിയൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണ്. സോ അവർക്ക് വേണ്ടി വിജുവേ കുഞ്ഞു കുട്ടികളുടെ വോയിസിൽ സംസാരിക്കില്ലേ? റിമി ഇവിടെ സംസാരിക്കും കുഞ്ഞു പിള്ളേരുടെ. നിങ്ങൾ തമ്മിൽ ഒരു ചാറ്റ്. എനിക്ക് ചോക്ലേറ്റ് വേണം. എനിക്ക് വേണം ചോക്ലേറ്റ്. പാട്ട് പാടി തരുവോ? എന്റെ പാട്ടാടാ വേണ്ട. How I wonder what you are up above the wind so high like a diamond in the sky. Chocolate enikku, chocolate enikku. ടീം ലക്കി സ്റ്റാർസിന്റെ നാടും നാട്ടാരും എന്നുള്ള റൗണ്ടിലെ പെർഫോമൻസിന്റെ മാർക്സ് ആണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. രാജേഷ്ട ഓൺ 30 27. താങ്ക് യു സോ മച്ച്. ടീം ലക്കി സ്റ്റാർസിന്റെ ഈ ഒരു ആക്ടിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ ഇസ് 92 on 100. മലയാള സിനിമയുടെ ഹിസ്റ്ററിയിൽ പോലും ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു സിനിമ കിലുക്കം. കിലുക്കത്തിൽ അഭിനയിക്കാൻ എത്തുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ്. ഈ ഒരു തോട്ടുമായിട്ടാണ് ടീം പോപ്പി ഈ വേദിയിൽ മാറ്റുരയ്ക്കാനായിട്ട് എത്താൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്. ആൻഡ് ഐ വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. പട്ടണം പൊട്ടി കട്ടണം സ്വന്ന വാട്ട, എങ്ക കട്ടണ സിംഗ കട്ടണ സുമ്മാ ഇരുട്ട.
ഇതുവരെ പറഞ്ഞത് ശരിയാണോ കിട്ടുണ്ടേട്ടാ? ശരിയാണ് ശരിയാണ്, ഇതുവരെ പറഞ്ഞത് വളരെ ശരിയാണ്. പ്രളയകാലത്ത് ഡാമുകൾ തുറന്നു വിട്ടതിന്റെ ആകെ മൊത്തം നഷ്ടം 40,000 കോടി. അടിച്ചു മോളെ. എന്താ കിട്ടുണ്ടേട്ടാ? എല്ലാവരും കൂടെ എന്റെ വയറ്റ് തടിച്ചു മോളെ. ചിലപ്പോ ഞങ്ങൾ അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് പോകും. അമേരിക്ക ബൂർഷ രാജ്യമല്ലേ? അത് അവിടെ പോകാൻ വിധിയില്ലാത്തവർക്ക്. ഞാനും ജോജിയുമായി അടിച്ചു പിരിഞ്ഞു. ജഗടാ ജഗടാ തൂമുച്ചേ ജഗടാ കരക. ഉള്ള് പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാൻ പോയാ മതിയായിരുന്നു. ഒരാ നേരത്ത് അവളൊരു ചെറിയ സോളാർ പാനൽ എന്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്, സ്വീ ഡ്രീംസ്, സീ യു ടുമാറോ എന്ന്. അപ്പൊ വേറൊരുത്ത വന്ന് എന്റെ സോളാർ പിടിക്കാൻ നോക്കി. അപ്പൊ ഞാൻ താഴെ കിടന്ന അരിവാളും ചുറ്റിക എടുത്ത് അവന്റെ തലക്കിട്ട് 51 വെട്ടുവെട്ടി. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തില്ല. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 2,00,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 1,00,000 രൂപ. മലയാള സിനിമയുടെ കോമഡിയുടെ ഹിസ്റ്ററിയിൽ തന്നെ രേഖപ്പെടുത്തിയ സിനിമയാണ് കിലുക്കം. ഈ കിലുക്കം എന്ന സിനിമയിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ് അഭിനയിക്കാൻ എത്തുന്നതെങ്കിലും പ്ലോട്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഓൺ സ്റ്റേജ് സിനിമ സ്പൂഫ് റൗണ്ടിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നു കോമഡി സ്റ്റാർ സീസൺ 2-ന്റെ ദ ഓൾ ടൈം ഫേവറേറ്റ് ടീം പോപ്പി. 2012 ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത പ്രഭാതം, ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ അങ്ങ് ആരുമില്ലേ? ആവശ്യത്തിന് നോക്കിയാ ഒരു ഒറ്റ പോട്ടർമാരെ പോലും കാണില്ല. ബാ നമുക്ക് തന്നെ എടുക്കാം. കളിപ്പ് കട്ട കളിപ്പ് കളിപ്പ് കട്ട കളിപ്പ്. നിക്ക് പോകാൻ വരട്ടെ. എന്താ എന്ത് വേണം? അനക്ക് കൂലി വേണം. എന്തോന്ന് കൂലി? നോക്കുകൂലി. അതിന് നോക്കുകൂലി നിരോധിച്ചല്ലേ? നോക്കുകൂലി നിരോധിച്ചതാണ്, പക്ഷെ ഞങ്ങളത് വാങ്ങിക്കുന്നത് നിരോധിച്ചിട്ടില്ല. എന്നാ പിടി നിങ്ങളുടെ കൂലി. കുലുക്കം മലയാള സിനിമയിലെ എവർഗ്രീൻ ചിത്രങ്ങളിലൊന്നായ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ കിലുക്കം എന്ന സിനിമയിലെ കഥാപാത്രങ്ങളായ ജോജിയും നിച്ചലും കിട്ടുണ്ണിയും ജസ്റ്റിസ് പിള്ളയുമൊക്കെ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ആ കഥാപാത്രങ്ങളായി മാറിയിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും? സിനിമാ സ്പൂഫ് റൗണ്ടുമായി എത്തുന്നു ഞങ്ങളുടെ സ്വന്തം പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം ടീം പോപ്പി. എടോ ജോജി, താൻ ഇവിടെ വന്ന് നിൽക്കുവാണോ? തന്നെ ഞാൻ എവിടൊക്കെ തിരക്കി. താൻ ഇവിടെ വന്ന് നിന്ന് ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങി നടക്കുവാണോ? എത്ര കാലം എന്ന് പറഞ്ഞ സാറിന്റെ പുറകെ ഞാനിതും തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നത്? എന്താ? അല്ല, ഈ പ്ലാസ്റ്റിക് തൂക്കിയിട്ട് ഇങ്ങനെ തേരാപ്പാറ നടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. തനിക്ക് എന്ത് ജോലി അറിയാം? എനിക്ക് ഈ വിയർപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട് അധികം ശരീരമനങ്ങാത്ത എന്തെങ്കിലും ഒരു ജോലി. അപ്പൊ തനിക്ക് രാഷ്ട്രീയത്തിൽ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ തനിക്ക് രണ്ടും ഉണ്ടേ അറിയാം. ഒലക്കേട മൂട്, ഇയാൾക്ക് പറ്റിയ പണി ഞാൻ പറഞ്ഞു തരാം. അടച്ചിട്ട മുറിയിൽ 4 വശത്ത് നിന്ന് ഫാനിട്ട് വരും, എന്നിട്ട് ബാർബർ ഷോപ്പിൽ നിന്ന് വെളുപ്പും കറുപ്പുമായിട്ടുള്ള മുടിയിട്ട് വരും. അത് താൻ അങ്ങ് തിരയണം. താൻ ഉണ്ടതരയും, തന്റെ വള്ളിയും. എടോ കിട്ടുണ്ണി, ഹെഡ് ഇരിക്കുമ്പോ ടൈലാടണ്ട. ഇവരൊക്കെയാണ് തനിക്ക് കൂടപ്പുറപ്പായത് കണ്ട് ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല. എടോ ജോജി, നാളെ തന്നെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇയാടെ ശബദാഗം അങ്ങ് നടത്തിയത്. എന്താ പറഞ്ഞ? അതല്ല, അടുക്കളപ്പണിക്ക് ഒരാളെ കൊണ്ട് കൊടുക്കണമെന്ന്. അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. കോട്ടയത്തെ ഫണ്ട് പിരിവെല്ലാം ഡാഡി പിരിച്ചോളാമെന്ന് മാനേജറോട് പാർട്ടി ഓഫീസിൽ വിളിച്ച് പറഞ്ഞോ? പറഞ്ഞു. അതിനെന്താ കുഴപ്പം? അതെന്താ, ഞങ്ങളാരെയും വിശ്വാസമില്ലേ? കഴിഞ്ഞ മാസം പദയാത്രക്ക് നീയും നിന്റെ അണികളും കൂടി 1 കോടി രൂപയാ ജനങ്ങളുടെ കയ്യിൽ നിന്നും ഊറ്റിപ്പിഴിഞ്ഞത്. അതുകൊണ്ട് കോട്ടയത്തെ ഫണ്ട് പിരിവെല്ലാം ഇനി മുതൽ ഞാൻ നോക്കിക്കോളാം. അളിയന് വലിയ സങ്കടമായി, എന്നോടാ വന്ന് സങ്കടം പറഞ്ഞേ.
സങ്കടം കേൾക്കാൻ നീയാര് വൈക്കത്തപ്പനോ? അതോ കൊട്ടാരക്കര ഗണപതിയോ? അതെ, സംശയം വരുന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്ന് ചോദിച്ചാ മതി. കൊട്ടാരക്കരക്കാർക്ക് ഇപ്പോഴും ഒന്നാമ ഞാൻ തന്നെയാ. അതിരിക്കട്ടെ, എന്റെ കാര്യം എന്തായി? മര്യാദക്ക് ഒരു എം എൽ എ പണിയുണ്ട്, അതും നോക്കി നടന്നോണം. പറ്റിയില്ലെങ്കിൽ വീട്ടിൽ വന്ന് കിടന്നോണം. മനസ്സിലായോ? ആ, അല്ലേലും എന്റെ കാര്യം പറയുമ്പോ മാത്രമേ ഡാഡിക്ക് പ്രശ്നമുള്ളൂ. നമുക്ക് കാണാം. സാറിന് വീട്ടുജോലിക്ക് ഒരു ബണ്ണ് വേണം. വീട്ടുജോലിക്ക് ബണ്ണോ? എടോ വണ്ട, ബേക്കറി കിട്ടുന്ന ബണ്ണല്ല, പെണ്ണ്. പെണ്ണ് ഒരു പെൺകുട്ടി വേണം. ഒലക്കടം കൂടെ എവിടെ കൂടെ കേൾക്കുന്നേ? എടോ പെണ്ണ്, പെണ്ണ്. എന്തോന്നടേ ഇത്? അടിയന്തരാവസ്ഥ കാലത്തെ പാർട്ടി ഓഫീസോ? വെട്ടവും വിളിച്ചൊന്നുമില്ലേ? ആ തിരിയെങ്കിലും ഒന്ന് നീട്ടി വെച്ചുകൂടെ? കേന്ദ്രത്തിൽ നിന്നും സബ്സിഡി കിട്ടിയ മണ്ണെണ്ണയൊക്കെ തീർന്നോ? എല്ലാം ജനങ്ങളുടെ കയ്യിൽ നിന്നും മേടിച്ചു വെക്കാൻ ഞാനും, അത് തീർക്കാൻ താനും. ആ എടുക്കെടുക്ക്, ഇലക്ഷന് കൊടുക്കാനുള്ള നോമിനേഷനും പേപ്പറും പേനയും ഇങ്ങെടുക്ക്. നോമിനേഷനും പേപ്പറും പേനയും ഇതെന്താടു? രണ്ട് നോമിനേഷൻ പേപ്പർ. അപ്പോ താൻ മത്സരിക്കുന്നില്ലേ? അയ്യോ, ഞാനേ മത്സരിക്കുന്നുള്ളൂ. ഞാൻ മത്സരിച്ച് ജയിച്ചു ഭരിച്ചു ഒരു ലെവലായിട്ട് മിച്ചം ഉണ്ടെങ്കിൽ താൻ ഭരിച്ചാൽ മതി. അങ്ങനെ മിച്ചമുള്ള സീറ്റ് തന്ന് താൻ എന്നെ തൃപ്തിപ്പെടുത്താൻ നോക്കണ്ട. ഒരു ഇലക്ഷൻ ആകുമ്പോ ഒന്നോ രണ്ടോ സീറ്റ് കുറഞ്ഞു നിന്നൊക്കെ ഇരിക്കും. ആ ഒന്നോ രണ്ടോ സീറ്റൊക്കെ ഇല്ലെന്നിരിക്കും. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് വെയിലത്ത് നിന്ന് പ്രസംഗിച്ചുണ്ടാക്കിയ സീറ്റ് ഒന്നും ഇല്ലാതാക്കരുത്. എടോ ഗ്രൂപ്പ് വഴക്ക് എന്നും ഗ്രൂപ്പ് വഴക്ക് തന്നെ. എടോ കാലുവാരി എന്നും കാലുവാരി തന്നെ. എടോ ഗ്രൂപ്പ് കളിച്ച് കളിച്ച് മുഖ്യമന്ത്രിയാകാൻ നോക്കിയാൽ മൂത്തു നിറച്ച് കുഴിയിൽ പോകത്തേ ഉള്ളൂ. ഓർക്കുന്നത് നന്നു. എടോ താൻ നോക്കിക്കോ, ഒരു ദിവസം സീറ്റുകളെല്ലാം പിടിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടെ എനിക്കെതിരെ നിന്നതെല്ലാം വെട്ടി വെട്ടി നിരത്തി സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ കൊടി വെച്ച കാറിൽ ഞാൻ പാറി പറന്ന് നടക്കും. ഇത് പറയുന്നത് നിച്ചൽ ഹം, ഫോട്ടോഗ്രാഫർ ഓഫ് ഇന്ത്യ. നിച്ചൽ? എടോ നിച്ചൽ, പേര് പോലെ തന്നെ. ഞാനിപ്പോൾ നിച്ചലമാണോ? പിടിക്ക് നാല് പൊറോട്ടയും രണ്ട് ചിക്കൻ വറുത്തതും വയറ് നിറച്ച് തിന്ന്. അതിരിക്കട്ടെ, ഇതിനുള്ള കാശ് പിടുത്ത് കിട്ടി. എന്റെ കയ്യിലുള്ള കാശ് കൊടുത്ത് വാങ്ങിച്ചു. അല്ലാതെ കയ്യിൽ കാശും വെച്ച് ചിത്രം കാണിക്കുന്ന പരിപാടി അനക്കില്ല. താനിത് കണ്ടോ, 2000 ഒറ്റനോട്ട്. ഇതുക്കു മുമ്പ് 2000 ഒറ്റനോട്ട് താൻ കണ്ടിട്ടുണ്ടോ? പക്കറ്റ് പിരിവിന് പോയപ്പോ കണ്ടിട്ടുണ്ട്. പിന്നെ കണ്ടത് കൊടുങ്ങല്ലൂരിൽ കള്ളനോട്ടടിച്ച് പിടിച്ചപ്പോൾ. ഇത് ആ കള്ളനോട്ടല്ല, ഇത് ഒറിജിനൽ നോട്ട്. താൻ രാജയോഗമെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാല് അങ്ങനെയെന്നുണ്ട്, രാജകുമാരി രാജയോഗവുമായി രാവിലെ ബിസ്ക്കറ്റ് ഹോട്ടലിൽ വന്നിറങ്ങി. നല്ല സ്റ്റൈലൻ കുട്ടി. ഞാൻ വിചാരിച്ചു ഏതോ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയാണെന്ന്. ഇംഗ്ലീഷ് ആണെങ്കിൽ പടപടാന്ന് സംസാരിക്കും. എന്റെ ഈ സ്റ്റൈലും നടത്തുമൊക്കെ കണ്ടപ്പോ അവൾ എന്നോട് ചോദിക്കുവാണ്, എടാ സുന്ദരക്കുട്ട, നിന്നെ ഞാൻ ദത്തെടുത്തോട്ടെ എന്ന്. ആ ബെസ്റ്റ്, ഈ മുഖത്ത് നോക്കി സുന്ദരക്കുട്ട എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഈ ഊട്ടിയിൽ ഏതെങ്കിലും കണ്ണാശുപത്രിയിൽ കണ്ണോപ്പറേഷന് വന്നിട്ടുള്ളതായിരിക്കും. അവൾ സുന്ദരൻ എന്ന് ഉദ്ദേശിച്ചത് തന്നെയല്ല, എന്നെയാണ്. പിന്നെ അവൾ എന്റെ മുഖത്ത് നോക്കി ഇംഗ്ലീഷിൽ ഒറ്റ ചോദ്യം, ഹേ ഹാൻസം, മേ ഐ അഡോപ്റ്റ് യു? എന്ന് വെച്ചാല്? ഓ, തനിക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ലല്ലോ. തനിക്കറിയാവുന്ന ആകപ്പാടുള്ള ഇംഗ്ലീഷ് വെൽക്കം ടു പാർട്ടി ഓഫീസ്, വെൽക്കം ടു സെക്രട്ടേറിയറ്റ്. അത്രയും അറിഞ്ഞാ മതി. അത് വെച്ച് തന്നെ പോലെ ഒരാളെ ഇത്രയും നാൾ ഞാൻ തീറ്റി പോറ്റിയില്ലേ? അങ്ങനെ ഇപ്പോ എനക്ക് നിങ്ങളുടെ തീറ്റയും വെള്ളം വേണ്ടെങ്കിലോ? വേണ്ടെങ്കിൽ വേണ്ട. അവസാനം ഞാൻ പോരാ നേരത്ത് അവളൊരു ചെറിയ സോളാർ പാനൽ എന്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്, സി യു ടുമാറോ എന്ന്. ആഹാ, അത് കൊള്ളാവല്ലോ. അവൾ എവിടെയാ താമസം? ബിസ്ക്കറ്റ് ഹോട്ടലിൽ റോയൽ സ്യൂട്ടിൽ ഹരിതത്തമ്പുരാട്ടി വിശ്രമിക്കുകയാണ്. അതെ, എന്നെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ? തന്നെ ഞാൻ പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തി തരികേയില്ല. ബിക്കോസ് യു ആർ എ പര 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 പാര. ചിലപ്പോ ഞങ്ങൾ അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് പോകും. അമേരിക്ക പുരുഷ രാജ്യമല്ലേ? അത് അവിടെ പോകാൻ വിധിയില്ലാത്തവർക്ക്. എങ്കിലും ഇത്രയും നാളത്തെ രാഷ്ട്രീയ സൗഹൃദം വെച്ച് ക്യാമറയും തൂക്കി പാർട്ടിയുടെ ഓഫീസിൽ കയറി ഇറങ്ങുന്ന തനിക്ക് വെറും സിമ്പതിയുടെ പുറത്ത് കുറച്ച് അമേരിക്കൻ സോളാർ അയച്ചു തരാം. ഇപ്പോ എന്റെ രാജ്യയോഗത്തിന്റെ ട്രീറ്റ് ആയിട്ട് ഇതെടുത്തു വെച്ച് വിണുങ്ങ്. സാർ, യെസ്.
ബിസ്ക്കറ്റ് ഹോട്ടലിൽ നിന്ന് മാനേജർ വന്നിട്ടുണ്ട്. ഓ, തമ്പുരാട്ടിയുടെ മെനു ചോദിക്കാനായിരിക്കും. വരാ പറയൂ. കാസ് പണ കെട്ട് മണി മണി കാസ് പണ കെട്ട് മണി മണി കാസ് പണ കെട്ട് മണി മണി കാസ് പണ കെട്ട് മണി മണി. അതായത് ഇതിനുള്ള ഉത്തരവാദിത്തമൊക്കെ താൻ തന്നെ പറയണം. എന്താണ് സാർ പ്രശ്നം? താനല്ല കണ്ണുമുട്ടനാണോ? താനല്ലേ ഇവരെ ഹോട്ടലിൽ കൊണ്ടാക്കിയത്? താൻ നിൽക്കുന്ന തമ്പുരാട്ടി ചോദിച്ചു നോക്ക്. എന്താ തമ്പുരാട്ടി, എന്താ ഉണ്ടായത്? പാർലമെന്റിലേക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിട്ട് ഇപ്പൊ സീറ്റ് തരുന്നില്ല. സീറ്റില്ലെങ്കിൽ നിങ്ങൾ സീറ്റില്ലാന്ന് പറയണം. നിങ്ങളല്ലേ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവരെ പിടിച്ചു നിർത്തിയത്? ഇത് പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, കാശില്ലാതെ സീറ്റ് കൊടുക്കാൻ. കാശില്ലാന്ന് തമ്പുരാട്ടി പറഞ്ഞു. അയ്യോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. അവര് പറഞ്ഞത് മുഴുവൻ ചോദിക്കേ. എന്താണ് പറഞ്ഞത്? ഗുജറാത്തിലെ അമ്മ അവൻ ഇപ്പൊ പ്രധാനമന്ത്രിയാണ്. പുള്ളിക്കാരനോട് ചോദിച്ചാൽ നിരോധിച്ച 1000ന്റെയും 500ന്റെയും നോട്ട് കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെന്താ പുള്ളിക്കാരനോട് ഇവർക്ക് ചോദിച്ചാ? എടോ, ഗുജറാത്തിലെ അവരുടെ അമ്മാവൻ ഇപ്പോ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾക്ക് ഫോൺ ചെയ്ത് അവരുടെ അമ്മാവനോട് ചോദിച്ചാൽ നിരോധിച്ച 1000ന്റെയും 500ന്റെയും നോട്ട് കെട്ടുകൾ. ഗുജറാത്തിലെ അമ്മാവൻ ആരാണെന്നാണ് പറഞ്ഞത്? പ്രധാനമന്ത്രി. കേസ് കെട്ടാണല്ലേ. എല്ലാരും എന്നോട് അങ്ങനെ ചോദിക്കുന്നു, അതെന്താ? സീറ്റ് തരാമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ഇവരെനിക്ക് സീറ്റ് തന്നില്ല. അപ്പോഴീ കൈത എന്നോട് പറയുവാ ഈ ഹോട്ടല് നിന്റെ നേതാവിന്റെ വകയല്ലെന്ന്. അപ്പോഴും ഞാൻ ചോദിച്ചു ഈ ഹോട്ടൽ നിന്റെ അച്ഛന്റെ വകയാണോന്ന്. അപ്പോഴവൻ എന്നോട് ചോദിക്കുന്നു ഈ ഹോട്ടൽ എന്റെ അച്ഛന്റെ വകയാണോന്ന്. അപ്പൊ അവ എന്നെ എടീന്ന് വിളിച്ചു. എടീന്ന് തന്നെയാണോ അവര് വിളിച്ചത്? എടീന്ന് തന്നെയാ ഞാൻ കേട്ടതാ. അപ്പൊ ഞാൻ അവനെ പൊട പട്ടീന്ന് വിളിച്ചു. അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നു. ഞാൻ താഴെ ഇരുന്ന സോളർ എടുത്ത് അവന്റെ തലക്കിട്ട് ഒറ്റയടി വെച്ചു കൊടുത്തു. അവനെ ഇപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ വേറൊരുത്തം വന്ന് എന്റെ സോളർ പിടിക്കാൻ നോക്കി. അപ്പൊ ഞാൻ താഴെ കിടന്ന അരിവാളും ചുറ്റികയെടുത്ത് അവന്റെ തലക്കിട്ട് 51 വെട്ടുവെട്ടി. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തില്ല. അതിനെ ഇവന്മാരുടെ ഇത്രയും ബഹളമുണ്ടാക്കുന്നെ എന്തോന്നടേ? ഇത് യവക്ക് വട്ടാണോ? പിന്നെത്താൻ തമ്പുരാട്ടി എന്നും കോവില് എന്നൊക്കെ പറഞ്ഞതോ? അതൊക്കെ പോട്ടെ, തൽക്കാലം താൻ ഒരു 500 വാങ്ങിയതാണോ? താൻ എന്തുവാ പറഞ്ഞേ? അമേരിക്കയിൽ ചെന്നിട്ട് എനിക്ക് സോളാർ അയച്ചു തരാമെന്നോ? അങ്ങനെ താൻ അയച്ചു തരുമ്പോ ഒരു 500 വാട്ട് സോളാർ കുറച്ചയച്ച് തന്നാ മതി. പിന്നെ തമ്പുരാനും തമ്പുരാട്ടിയും കൂടി ഇനി എന്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇപ്പൊ ഇറങ്ങിക്കോണം തമ്പുരാനും തമ്പുരാട്ടിയും കൂടെ. താൻ ഇങ്ങനെ പറഞ്ഞാൽ ഈ സാധനത്തിനെ ഞാൻ ഇവിടെ കൊണ്ട് കളയും. താനേത് കോയമ്പത്തൂര് കൊണ്ട് കളഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന് രണ്ടും. അതെ മച്ചമ്പേ, ഈ ക്ലിപ്പിൽ കാണുന്ന പെൺകുട്ടിയെ തനിക്കറിയോ? ദൈവമേ, ഇതവളല്ലേ ജോജി ഇപ്പോൾ കളയാൻ കൊണ്ടുപോയത്. കയ്യിലിരുന്ന സോളാറാണല്ലോ ദൈവമേ ഞാൻ തട്ടിക്കളഞ്ഞത്. എടോ, താൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടെന്നാ ഞാൻ ചോദിച്ചത്? കണ്ടിട്ടില്ല. വേണമെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചു തരാം. കണ്ടുപിടിച്ചു തന്നാൽ എനിക്കെന്ത് പ്രയോജനം? ആ പ്രയോജനം ഉണ്ടെന്ന് കൂട്ടിക്കോ. കണ്ടുപിടിച്ചു തന്നാൽ 1 കോടി തരും. ഇട്ടുമൂടാനാണോ? അല്ലടോ, 1 കോടി രൂപ തരാന്നാ പറഞ്ഞേ. വാക്ക് പറഞ്ഞാൽ വാക്കാണോ? ഈ വാക്ക് മാറത്തില്ലല്ലോ. അതെ, ഞങ്ങൾ തറവാട്ടുകാരെ, വാക്ക് പറഞ്ഞാൽ വാക്കാ. ഇതാ 10 ലക്ഷം രൂപ അഡ്വാൻസ്, ബാക്കി ആളെ കാണിച്ചു തന്നതിന് ശേഷം. ഈശ്വര, ഞാൻ ഈ ജോജിയെയും ആ പെണ്ണിനെയും ഏത് പാതാളത്തിൽ പോയി അന്വേഷിക്കും? கட்டணம் சொன்ன வாடா, எங்க கட்டள சிங்க கட்டள சும்மா இருட்டில் நம்ம ராசா எந்த குதிரைக்கு எதிரி வட்டி ப்ளூ காக்கி அவன் அடிச்சிடும் பரிசு நிறைய பெரும் பிறகு இந்த பட்டணம் சொந்தமாக்கி போட்டி கட்டுவண்டாடோய் உப்பு பட்டணம் போட்டி கட்டண சொன்ன வாடா അവളുടെ എല്ലാ കഥകളും അവൾ എന്നോട് പറഞ്ഞു. എടേ, അവളുടെ കഥ എന്ത് വായിക്കോട്ടെ, അവളെ പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ ഞാൻ അഡ്വാൻസ് വാങ്ങി. എന്തായാലും അവളുടെ കഥ കേട്ട സ്ഥിതിക്ക് ഇനി അവളെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. താൻ എന്തുവാ പറഞ്ഞത്? വിട്ടുകൊടുക്കില്ലെന്നോ? അതിന് അവൾ തന്റെ പെണ്ണൊന്നുമല്ലല്ലോ. തമ്പുരാട്ടി തമ്പുരാട്ടി കൂടെ തിന്നു പൊടിച്ചത് 1-2 ലക്ഷങ്ങളാ ലക്ഷങ്ങൾ. ഞാനിവളെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും, ബാക്കി കാശ് മേടിച്ച് ഊട്ടി ഞാനൊരു ബ്യൂട്ടിയാക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. അയ്യോ, ഹരിതയ്ക്ക് വേണ്ടിയുണ്ടെങ്കിൽ ഹരിതയോട് പോയി ചോദിക്കുക. ഞാൻ എന്തോന്ന് പറയാൻ?
ജോജി കഹാ ഹേ ജോലി രാഷ്ട്രീയ പ്രവർത്തനം ജോജി കഹാ ഹേ ഞാനും ജോജിയുമായി അടിച്ചു പിരിഞ്ഞു ജഗടാ ജഗടാ തൂമുച്ചേ ജഗടാ കരക ഉള്ള് പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാൻ പോയാ മതിയായിരുന്നു ഹർജുകൂടാ വിദ്യയിൽ എന്തുവാ പറയേണ്ടത് ജോജി കഹാ ഹേ മുജേ ബാലു അയ്യോ മുജേ ബാലു ജോജിയെ അവളെ കുറിച്ച് അറിയത്തില്ലെന്ന് വല്ലപ്പോഴും കൂടെ നാട്ടിൽ വരുന്നത് ഈ മാവേലിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക അയ്യോ എന്താ എന്തോ വേണം പ്രളയകാലത്ത് ഡാമുകൾ തുറന്നു വിട്ടപ്പോൾ ഉണ്ടായ റിസൾട്ട് അയ്യോ രാത്രി ഡാമ് തുറന്നു വിട്ടതല്ലാതെ അതിന്റെ റിസൾട്ട് ഞാൻ അറിഞ്ഞില്ല വായിക്കുമോളെ വായിക്കേ കേക്കട്ടെ മുല്ലപ്പെരിയാർ തുറന്നപ്പോൾ 30 crore ആ ശരിയാ ശരിയാ മലമ്പുഴ തുറന്നു വിട്ടപ്പോൾ 45 crore അത് കറക്റ്റാ വളരെ കറക്റ്റാ ഇടുക്കി ഡാം തുറന്നു വിട്ടപ്പോ 150 crore അത് കറക്റ്റാണ് വളരെ കറക്റ്റാണ് ഇതുവരെ പറഞ്ഞത് ശരിയാണോ കിട്ടുണ്ണിയേട്ടാ ശരിയാണ് ശരിയാണ് ഇതുവരെ പറഞ്ഞത് വളരെ ശരിയാണ് പ്രളയകാലത്ത് ഡാമുകൾ തുറന്നു വിട്ടതിന്റെ ആകെ മൊത്തം നഷ്ടം 40,000 crore എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ 40,000 crore എന്ന് അടിച്ചു മോളെ എന്താ കിട്ടുണ്ണിയേട്ടാ എല്ലാവരും കൂടെ എന്റെ വയറ്റ് തടിച്ചു മോളെ അടിപൊളി തമ്പുരാട്ടിക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട് ഇപ്പൊ തന്നെ ഓമാരെ വിളിച്ചു പറഞ്ഞ് ബാക്കി കാശുകൂടെ കൈക്കലാക്കാം കിളവിന് രാത്രി ഉറക്കവുമില്ലേ ആരുമല്ല വെറുമൊരു കണ്ട പൂച്ചയാ മ്യാവു മ്യാവു ആരാ ആരാ അങ്ങോട്ട് ഇപ്പൊ മാറിയത് അയ്യോ അത് അത് പിന്നെ ഞാൻ ആരാണെങ്കിലും ഇവിടെ വന്നവൻ അങ്ങനെ നേരെ ചൊവ്വേ പോവണ്ട എന്റെ ദൈവമേ അനക്കരുത് പറഞ്ഞത് കേട്ടോ ഇനി അനം കേട്ട് വലിയ കാര്യമൊന്നുമില്ല തോറ്റോന്നറിയാൻ വന്നതാണല്ലേ അനക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട് എനിക്കൊരു പുല്ല് കേക്കട്ട എനിക്ക് പറയാനുള്ളത് താൻ കേൾക്കണം എനിക്കൊരു കോപ്പ് കേക്കട്ടതല്ലേ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ തോക്കുവന്നുറപ്പുള്ള അടുത്ത് മത്സരിക്കാൻ നിൽക്കരുത് മത്സരിച്ചാൽ കെട്ടിവെച്ച് കാശ് പോലും കിട്ടത്തില്ല അത്ര തന്നെ എനിക്കറിയാൻ പാടില്ല എന്താണെന്ന് പറഞ്ഞാലേ നമുക്ക് സംസാരിച്ച് ഏത് പരിഹാരം കാണാൻ പറ്റൂ എന്തെങ്കിലും എണീറ്റ് പോടൂ തന്റെ ഈ മഞ്ഞപത്രം ആ വരാന്തേ പോയിരുന്നു വായിക്ക് ചുമ്മാതല്ല നിങ്ങളുടെ കയ്യും കാലും കൂടി ഇതാണ് തോന്നു കിടക്കുന്നത് അപ്പോ നിങ്ങൾക്കെല്ലാവർക്കും അറിയേണ്ടത് ഇവൾ ആരാണെന്നും എന്തിനാണ് ഇവളെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്നുമാണ് അല്ലേ അതെ ഞങ്ങൾക്കറിയണം ഞങ്ങൾക്ക് മാത്രമല്ല ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയണം ജോജി നന്നായടോ താനും ഇവളും കൂടി ചേർന്ന് നടത്തിയ നാടകം അസലായി സാറേ അത് അവൾക്കൊരു സഹായമാകട്ടെ എന്ന് വെച്ചു ആ മതി മതി നിങ്ങൾ തമ്മിലുള്ള നാടകങ്ങളിൽ നിർത്തിയിട്ട് സത്യം എന്താന്ന് വെച്ചാൽ പറയണം എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല ഇത് തെളിയിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ ഓഹോ അപ്പൊ അച്ഛനെ തേടി എത്തിയിരിക്കുവാണല്ലേ മകൾ അപ്പൊ നിനക്ക് നിന്റെ അച്ഛൻ ആരാണെന്ന് അറിയണം അല്ലേ എന്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പക്ഷെ ഞാൻ അതിനു വേണ്ടിയല്ല ഇവിടെ കയറി വന്നത് എനിക്കൊരു കൊച്ചുണ്ടായി ആ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനാ ഞാൻ ഇവിടെ കയറി വന്നത് എന്നാ ആരാ വിളിച്ചേ
വരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊരു ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഇവളുടെ കേസ് നമുക്ക് ജീവിയെ കൊണ്ട് അന്വേഷിപ്പിക്കാം. അതെന്തിനാണ് അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്? അവരാകുമ്പോ സിസ്റ്റർ അമല കൊലക്കേസ് അന്വേഷിച്ചതുപോലെ മിനിമം ഒരു 10-28 വർഷം എടുക്കും. അന്ന് ഇവിടെ നിൽക്കുന്നവരില് ആരൊക്കെ ഉണ്ടാകുമെന്ന് ആർക്കാണ് പറയാൻ പറ്റുക? അപ്പൊ ഈ കേസും സുമാരകുറുപ്പിന്റെ കേസ് പോലെ തന്നെ ആവും. അതെന്താണ് അങ്ങനെ? അതായത് ഈ കേസ് ഒരു കാലത്തും തെളിയിക്കാനേ പോണില്ല. ജ്യോതിഷേട്ടാ, പോപ്പേ, കിലുക്കത്തിനൊരു പൊളിറ്റിക്കൽ വെർഷൻ അവതരിപ്പിച്ചപ്പോ പ്രേക്ഷകര് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ആവിഷ്കാരമല്ല നടത്തിയത്. വേറിട്ട വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചത്. അതിന് അഭിനന്ദനങ്ങൾ. ഒരു ഗുണമുണ്ടായത് അതിലെ പ്രധാനപ്പെട്ട സീക്വൻസുകളെല്ലാം തന്നെ പുനരാവിഷ്കരിക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അത് ഓർമ്മിക്കുന്നുണ്ട് ഓരോ സീക്വൻസ്. ആ ഇത് അതാണ്, ഇത് ഇതാണ്. അവസാനം അച്ഛനെ അന്വേഷിച്ച് വരുന്നതിന് പകരം ഇവിടെ നായിക തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അതിന് തൃപ്തികരമായ മറുപടി നിങ്ങൾ കൊടുക്കുന്നുമില്ല. അത് പ്രേക്ഷകരുടെ യുക്തിക്ക് വിട്ടിരിക്കുകയാണ്. പിന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ ആ സാക്ഷാത്കാരത്തിൽ അവരുടെ ശബ്ദം, അവരുടെ ചലനം, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഓൾ ദി ബെസ്റ്റ്. രാജേട്ടാ, കിലുക്കം എന്നുള്ളത് മലയാളത്തിലെ എക്കാലത്തെയും അതിഗംഭീര സൂപ്പർ ഹിറ്റ് ഫിലിമാണ്. അത്രയും അതിഗംഭീര എൻ്റർടൈനറുമാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമയൊന്നുമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് കിലുക്കം. പ്രത്യേകിച്ച് അതിനകത്ത് മോഹൻലാലിൻ്റെയും ജഗതസ്യൂമൻ്റെ അഭിനയത്തിൻ്റെ ഒരു കെമിസ്ട്രി ഉണ്ട്. സാധാരണ ഒരു ഒറിജിനൽ സംഭവത്തിൻ്റെ വെർഷൻ സർക്കാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ കോമഡി ആയിട്ട് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിനേക്കാളും നന്നാകേണ്ടതാണ്. ഇത് അതിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. നിങ്ങൾ ആ കഥാപാത്രത്തിൻ്റെ വേഷങ്ങൾ എടുത്തിട്ട് രാഷ്ട്രീയക്കാരിലോട്ട് അതിലോട്ട് മാറ്റി അതിൻ്റെ ഹൈലൈറ്റ് സീക്വൻസുകൾ പലത് നിങ്ങൾ എടുത്തെങ്കിലും അതിൻ്റെ അടുത്തെത്താൻ പറ്റിയിട്ടില്ല. സാധാരണ അതിനെ വെല്ലുന്ന രീതിയിൽ നിങ്ങൾ കോമഡി ഉണ്ടാക്കണമായിരുന്നു അങ്ങനെ ഒരു സീൻ എടുത്തതെങ്കിൽ. ഇതിനകത്ത് നല്ല വശങ്ങളും ചീത്ത വശമുണ്ട്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞെട്ടിപ്പിച്ചത് നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്യുകയല്ല, എന്നാലും നല്ല മഞ്ജു തന്നെയാണ്. മഞ്ജുവാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത്. ആ ക്യാരക്ടറിനൊരു ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ, നിങ്ങളെല്ലാം നല്ല പെർഫോമൻസ് ആയതുകൊണ്ട് ഇതെല്ലാം നന്നായിട്ട് മിമിക് ചെയ്ത് നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് സംഭവം. അത്രേ ഉള്ളൂ എന്നെ സംബന്ധിച്ചുള്ള ഒരു ഓക്കെ, അത്രേ ഉള്ളൂ. താങ്ക് യു സർ. റിമി, ഞാനും ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്ന സിനിമ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമ ചോദിച്ചാൽ കിലുക്കം. ഇവിടെ കുലുക്കമായി മാറി മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് നടന്മാർ അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഒരു സാധാ പ്രേക്ഷക എന്ന രീതിയിൽ എനിക്ക് പറയുമ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കിലുക്കം എന്ന സിനിമയിൽ കണ്ണും പൊട്ടി നോക്കുമ്പോൾ നമുക്ക് കുറേ സീനുകൾ ഇങ്ങനെ വരും. മുജേ മാലൂം നഹീ, മുജേ മാലൂം, ആ ഒരു സീന്, അതുപോലെ വെൽക്കം ടു യൂട്ടി, നൈസ് ടു മീറ്റ് എന്നൊക്കെ പറയണം. അപ്പം നിങ്ങളത് വെൽക്കം ടു പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാക്കി. അതേപോലെ നിൻ്റെ മുന്നിൽ ഞാൻ ഇതിലെ ലാവിഷായിട്ട് നടക്കുമെന്ന് പറഞ്ഞ ജഗതി ചേട്ടൻ്റെ ആ ഡയലോഗ്, നിങ്ങളത് അച്ഛുമാമൻ പറയുന്നത് പോലെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കൂടി ഞാൻ കൊടിവെച്ച കാറിൽ നടക്കും എന്ന് തുടങ്ങി മഞ്ജു, അയ്യോ സൂപ്പറായിട്ടുണ്ട്. കാരണം കിലുക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡയലോഗാണ് രേവതി ചേച്ചിയുടെ ആ ഹോട്ടലിൽ വെച്ചിട്ട് തലക്കിട്ട് നോക്കി ഞാൻ ഒറ്റ അടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ ആ സീനൊക്കെ മഞ്ജുവിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. അപ്പൊ ഞാൻ അവനെ പൊട പട്ടീന്ന് വിളിച്ചു. അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നു. ഞാൻ താഴെ ഇരുന്ന സോളാർ എടുത്ത് അവന്റെ തലക്കിട്ട് ഒറ്റ അടി വെച്ചു കൊടുത്തു. അവനെ ഇപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോയി. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റി. പക്ഷെ നമ്മുടെ മെയിൻ ജഡ്ജസ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷെ ഒരു പ്രേക്ഷകർ എന്ന രീതിയിൽ ഞങ്ങൾ സന്തോഷിച്ചോ, ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്ക് യു. ഇനി നമ്മുടെ ഇന്നത്തെ സെലിബ്രിറ്റി ഗസ്റ്റ് വിജയലക്ഷ്മി. വിജു, എന്തോ കിലുക്കം ഭയങ്കര ഇഷ്ടമാണോ വിജുവിന്? പിന്നെ ഞാൻ എന്തോരം പ്രാവശ്യം കേട്ടിരിക്കണം, എന്തൊരു സൂപ്പർ സിനിമയാ. ഇവരുടെ ഇന്നത്തെ കുലുക്കോ? കുലുക്കോ അതിലും സൂപ്പർ. എന്തായിരുന്നു അതിനെ വെല്ലുന്ന രീതിയിലൊക്കെ തകർക്കുന്നുണ്ട് കേട്ടോ. താങ്ക് യു സോ മച്ച് വിജു. ആൻഡ് ടീം പോപ്പിയുടെ ഇന്നത്തെ ഈ ഒരു ആക്ടിന്റെ മാർക്സ് ആണ് ഇനി നമുക്കറിയാനുള്ളത്. സിനിമ സ്പൂഫ് റൗണ്ടിന് വേണ്ടി രാജേട ഓൺ 30 27. ജ്യോതിഷേട്ട 38 out of 40. റിമി ടോമി 29. ടീം പോപ്പിയുടെ ഇന്നത്തെ സിനിമ സ്പൂഫ് റൗണ്ടിലെ ഇവരുടെ ഈ ഒരു കുലുക്കത്തിന് ദേ ആർ ഗെറ്റിംഗ് 94 on 100.
രണ്ട് സ്കിറ്റുകളോടെ കോമഡി സ്ട്രെസ് സീസൺ ടുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഇതിലും നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളെ മാക്സിമം എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഈ ഒരു വേദിയിൽ ഞങ്ങൾ എന്നും ഉണ്ടാകും. ആൻഡ് ടിൽ ദ നെക്സ്റ്റ് ടൈം വി ആൾ മീറ്റ്. ദിസ് ഇസ് കോമഡി സ്ട്രെസ് സീസൺ ടു, പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി വൈറ്റ് ഇയർ. ജയത്തിന്റെ ബർത്ത്ഡേക്ക് പുളിക്കാൻ ഒരു ജാസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു. സത്യം, ജാസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു. അപ്പോൾ പുള്ളിയുടെ പേര് യഥാർത്ഥ പേര് ആർക്കും അറിയത്തില്ല. അപ്പോൾ പരിചയപ്പെടുത്തുന്ന എങ്ങനെയാണെന്ന് അറിയോ? ഈ ജാസ് ഗിഫ്റ്റ് കിട്ടിയ ആൾ, ഈ ജാസ് ഗിഫ്റ്റ് കിട്ടിയ ആൾ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുള്ളിക്കാരനായിട്ട് ഒരു വള്ളിയും കൂടി ഇട്ട് ജാസ് ഗിഫ്റ്റ് എന്ന് ആക്കി. മനു എന്ന് വിളിച്ച ഇപ്പഴും വിളിയേക്കും മനുവേ. ചേട്ടി ഷെർലി, നീ എങ്ങനെ ബസ്സിലെ കിളിയെ കെട്ടി? നിന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്ന എന്തിനാന്ന് വെച്ചാ, നിന്റെ തമ്പ് എനിക്കൊന്ന് വേണം. കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലമായി, ഇന്നെ വരെ ഈ മനുഷ്യൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചിട്ടില്ല തമ്പ്. ഈ പോസ്റ്റിനകത്ത് നെറ്റ് കിട്ടുന്നില്ല. 3 ദിവസം വന്നപ്പോ നീ ഇതല്ലടാ പറഞ്ഞത് നെറ്റ് കിട്ടില്ലെന്ന്. നെറ്റ് ഇല്ലാത്ത ഒരു കാര്യം ചെയ്, എന്നാ പിടി എന്തോന്ന് നെറ്റ്. എടീ സുധാകരനോട് സിനിമയ്ക്ക് പോയാടി നീ. സത്യത്തിൽ ഞാൻ സിനിമക്ക് പോയില്ല അണ്ണാ. അണ്ണനല്ലേ പറഞ്ഞത് മറ്റേ സിനിമ കുടുംബ സമേതം കാണാൻ കൊള്ളൂലാന്ന്. അതുകൊണ്ട് ഞാൻ കുടുംബത്തിൽ നിന്ന് ആരെയും വിളിക്കാതെ സുധാകരനാണ് എന്നെ വിളിച്ചിട്ട് പോയത് സിനിമക്ക്.